അപ്പോൾ ഇന്ന് നമുക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. വർക്ക് വെച്ചാൽ ഒരു ഇന്നോവയുടെ ഒരു എ സി കംപ്രസർ സൗണ്ടായിട്ട് വന്നങ്ങനെ, ഒരു കംപ്രസറിൻ്റെ ഭാഗം സൗണ്ടായിട്ട് വന്നതാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കത് ഒരു വർക്ക്ഷോപ്പിൽ കാണിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനോ മറ്റേ എ സി മെക്കാനിക്കോ എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇത്രയും പ്രശ്നത്തിലൊന്നും എത്തില്ല, വണ്ടി വഴി കിടക്കില്ല. അത് ചെറിയ സൗണ്ട് എന്തായാലും ഒരു 4-5 വോൾട്ടുള്ള ഭാഗമാണ് ആ സാധനം, ആ ബ്രാക്കറ്റ്. അപ്പോൾ ആ ചെറിയൊരു സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഷോപ്പിൽ കാണിക്കുകയാണെങ്കിൽ നമ്മൾ സ്ഥിരം കാണിക്കുകയാണെങ്കിലും ഇത്രയും പ്രശ്നം വരെ വണ്ടി വഴിയിലൊന്നും കിടക്കില്ല. അപ്പോൾ നമുക്കിത് വഴി കിടന്ന് കിട്ടിയൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടുപോകാം. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് എ സി കംപ്രസർ ഇരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, ഇത് എ സി കംപ്രസർ. എ സി കംപ്രസറിൻ്റെ ബ്രാക്കറ്റ് കണ്ടോ, ഒന്ന് നോക്കണേ. ഇതുണ്ടോ, ഇത്രയും ഒടിഞ്ഞ് ഇതുണ്ടോ, ഇത് ഇവിടെ നിന്നുണ്ട്. ഇതിന് 2 ബോൾട്ട് അടിക്കുന്ന ഭാഗം കാണുന്നത് ഇവിടെ നിന്ന്. അത് അവിടെ നിന്ന് ആ ബ്രാക്കറ്റ് ഒടിഞ്ഞ് ഇതുണ്ടോ, ഒടിഞ്ഞ് തൂങ്ങി കിടക്കുക. ഇങ്ങനെ എ സി കംപ്രസർ കിടന്ന് ആടുന്ന ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ നോക്കുക, വേണ്ട, ഇതിൻ്റെ കയ്യിലിരിക്കുക, വണ്ടിയുടെ അകത്തിരിക്കണമെന്ന് നൽകണം. എൻ്റെ കയ്യിൽ ഒടിഞ്ഞ് കിടക്കുകയാണ്. ഇത്രയും ഭാഗം ഒടിഞ്ഞ് തൂങ്ങി കിടക്കുക. ഇത്രയും അവസ്ഥ ഇതുപോലെ ഒടിഞ്ഞ് തൂങ്ങി ഇത് പോകുന്നവരത്തേക്കും ഈ വണ്ടി ഓടിച്ചുകൊണ്ട് കിടന്ന ആളെ സമ്മതിക്കേണ്ട ഈ കസ്റ്റമറെ. അപ്പോൾ ഇതാണ് ചെറിയൊരു പ്രശ്നം വന്നാൽ നമ്മളത് അപ്പം തന്നെ പരിഹരിക്കുകയാണെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല, ഇതുപോലെ വണ്ടി വഴി കിടക്കില്ല. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.